വനചാരി ജയ രാധ മാധവ ജയ കുഞ്ച വിഹാരി ജയ രാധ മാധവ ജയ കുഞ്ച വിഹാരി. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ബാക്കിയുള്ളവരൊക്കെ മ്യൂട്ടാക്കി വെക്ക്. ഓം നമോ ഭഗവതേ വാസുദേവായ. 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 നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നിഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗഗണ രഘുനാഥാന്വിതം തം സജീവം. തെറ്റിപ്പോയല്ലേ. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത ഭക്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനീശ്വരേ വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യൈവ ച പതിതാഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ സ്വാമിന്യതി നാമിനെ. നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവൃന്ദ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ സ്വാമി ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം പ്രഭുജി. അല്ല മാതാജി. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. മാറിപ്പോയ പ്രഭുജിയാണ് മാതാജി. പ്രഭുജി വായി അങ്ങനെ വന്നുപോയി മാതാജി, ക്ഷമിക്കണേ. എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് മനസ്സിലായി. രാവിലത്തെ രീതിക്കൊക്കെ പറഞ്ഞതാണ്. വേറെ ക്ലാസ്സിൽ കയറിയിട്ട് വന്നതാ, അപ്പൊ മറന്നുപോയതാ. അല്ല, രാവിലെ നമ്മളെ പ്രഭുവിന്റെ ക്ലാസ് ആണല്ലോ. അപ്പൊ ഭാഗവതത്തിൽ പറഞ്ഞ് മാതാജിക്ക് അങ്ങനെ വന്നതാ. കുഴപ്പമില്ല. വന്നുപോയതാ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഇരുപത്തിനാലാമത്തെ ശ്ലോകം വായിച്ചോളൂ. മാതാജി വായിച്ചോളൂ പങ്കജ. വായിക്കട്ടെ മാതാജി, ഞാൻ വായിക്കണോ? തതകലൗ സംപ്രവൃത്തെ സമൂഹായ ഒരാള് വായില്ലേ സുരദിശാം ഒരാള് വായില്ലേ പ്രഭുജി, ഒരാള് വായില്ലേ. തതകലൗ സംപ്രവൃത്തെ സമൂഹായ സുരദീക്ഷാം ബുദ്ധോ നാംനാ ജനസുതാ കീകടേഷു ഭവിഷ്യതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. തദകലൗ സംപ്രവൃത്തെ സമൂഹായ സുരദ്വിഷാം. അവിടെ സുരദിശ്വാം ബുദ്ധോ നാംന അഞ്ജനസുതാ കീകടേഷു ഭവിഷ്യതി. ബുദ്ധോ അതിന്റെ ഹരേ കൃഷ്ണ ഇത് നമ്മൾ വായിച്ചായിരുന്നു അല്ലെ. ഭവിഷ്യതി. ഇത് എന്താണ് പ്രധാന പദാർത്ഥം വായിച്ചതായിരുന്നു. അനന്തരം കലിയുഗത്തില് അനുഗമിക്കുക, ആകർഷിക്കാനായി ആസ്തികർ, അസൂയാലുക്കൾ ബുദ്ധ ഭഗവാൻ നാമധേയമുള്ള അഞ്ജനസുതനായ അഞ്ജനമാതാവായ കീകടേഷു ഗയ പ്രവിശ്യ ബീഹാറിലെ ഭവിഷ്യതി സംഭവിക്കും അല്ലെ. വിവർത്തനം. അനന്തരം കലിയുഗ ആരംഭത്തിൽ ആസ്തികരിൽ അസൂയാലുക്കളായവരെ വ്യാമോഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ അഞ്ജനാപുത്രനായ ശ്രീബുദ്ധനായ ഗയ പ്രവിശ്യയിൽ ഭഗവാൻ അവതരിക്കും. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഭഗവാൻ അവതരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഭാഗവതം 5000 വർഷങ്ങൾക്ക് മുമ്പ് രചന നടന്നതാണ് അല്ലെ. അപ്പൊ അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഭഗവാൻ ബുദ്ധൻ അവതരിക്കുമെന്നാണ്. ഭഗവാൻ ബുദ്ധൻ അവതരിച്ചത് എപ്പോഴായിരുന്നു? 566 67 പറയുന്നുണ്ട്. എന്തായാലും 66 അല്ലെങ്കിൽ 67, 566 BCE-ലാണ്. BCE എന്ന് പറയുമ്പോ ഇപ്പോഴത്തേന് ഏതാണ്ട് 2600 വർഷം മുമ്പ് അല്ലെ. 6-ാം നൂറ്റാണ്ടിലാണ്. 6-ാം നൂറ്റാണ്ട് BCE, ബിഫോർ കോമൺ ഇറ. ഇപ്പൊ ക്രൈസ്റ്റ് എന്ന് പറയത്തില്ല, നമ്മള് കോമൺ ഇറ എന്നാണ് പറയുന്നത്. അതാണ് BCE എന്ന് പറയും. ഇപ്പൊ ഉള്ള ബുക്കിലൊക്കെ, ചരിത്ര ബുക്കുകളിലൊക്കെ അങ്ങനെയാണ് ഇടുക. BCE, ബിഫോർ കോമൺ ഇറ. AD എന്നുള്ള പദം ഇപ്പൊ ഇല്ല. എന്നുവെച്ചാൽ അതൊരു മതത്തിന്റെ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്നത് കൊണ്ട് അത് ഒഴിവാക്കി കോമൺ ഇറ എന്നാക്കി. അപ്പൊ എല്ലാവർക്കും ബാധകമാണ് അല്ലേ. ഒരു മതത്തിന്റെ, ക്രിസ്തു മതത്തിന്റെ അല്ല AD എന്ന് പറയുമ്പോ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു മാറ്റം വരുത്തിയത്. അപ്പൊ മുസ്ലിങ്ങൾക്കോ ഹിന്ദുക്കൾക്കോ ഒന്നും പരിഭവം വരത്തില്ല. അങ്ങനെയാണ് ആ ഒരു ടേം വന്നത്. അപ്പൊ എന്താ? ആസ്തികരിൽ അസൂയാലുക്കളായവരെ മോഹിപ്പിക്കുക എന്ന് വെച്ചാൽ നാസ്തികർക്ക് ആസ്തികരിൽ അസൂയുണ്ട് എന്നുള്ളതാണ് അവിടെ പറയുന്നത്. കലിയുഗത്തില് കലിയുഗത്തിന്റെ പ്രത്യേകതയൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ് അല്ലെ. അപ്പൊ എന്താണ്? ആയുസ് കുറവാണ്, ബുദ്ധി കുറവാണ്, തമ്മിലടിയാണ് അല്ലെ. അത് അസൂയ കൊണ്ടാണല്ലോ തമ്മിലടി വരിക അല്ലെ, കലഹം. അപ്പൊ എന്താണ്? വിശ്വാസമുള്ളവർ, ആസ്തികർ എന്ന് പറയുമ്പോ ഭഗവാന് വിശ്വാസമുള്ളവരിൽ അസൂയ തോന്നിയവരെന്ത് ചെയ്തു? നാസ്തികരാണ്. അവരെ വ്യാമോഹിപ്പിക്കാൻ എന്ന് വെച്ചാൽ അവർക്ക് ഏതാണ് ഒരു വ്യാമോഹം എന്ന് വെച്ചാൽ തെറ്റായിട്ടുള്ള ഒരു ധാരണ അല്ലെ ഉണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ആര് ജന്മം എടുക്കുന്നത്, അവതാരം എടുക്കുന്നത്? ശ്രീബുദ്ധനായിട്ട് ഭഗവാൻ അവതാരം എടുക്കുന്നത്. ആരുടെ മകനാണ്? അഞ്ജനമാതാവിന്റെ മകനായിട്ട് ബീഹാറിലെ ഗയ. ബീഹാറും ബംഗാളും ഒക്കെ പണ്ട് മുതലേ ഏതിന് പ്രസിദ്ധമാണ്? ബുദ്ധി അല്ലെ. ബുദ്ധി നമ്മുടെ പ്രധാനപ്പെട്ട സാഹിത്യകാരന്മാരും ഒക്കെ എവിടെ നിന്ന് വരുന്നതാണ്? ഈ കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്ന് വരുന്നതാണ്. ബംഗാൾ, ബീഹാർ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നാണ്. ബീഹാറിന് വേറൊരു പ്രത്യേകതയുണ്ട്. ആ കാലഘട്ടത്തില് വേദ സംസ്കാരത്തിന്റെ പുറത്ത് കിടന്ന ഒരു പ്രദേശമായിട്ടാണ് ഗയ അടങ്ങിയ ബീഹാറിനെ കണക്കാക്കുന്നത്. അപ്പൊ അവിടെ പുതിയ പുതിയ ആശയങ്ങൾക്ക് ഉത്ഭവം ഉണ്ടാകുന്ന ഒരു സ്ഥലമായിട്ടും കൂടെ കണക്കാക്കിയിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ആ പ്രദേശത്ത് ബുദ്ധന്റെ തത്വങ്ങളൊക്കെ കൂടുതൽ പ്രചരിക്കാനൊക്കെ ഇടയായത്. അവിടെ നിന്ന് എല്ലായിടത്തും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അത് വ്യാപിക്കുകയുണ്ടായി. ചൈന, ജപ്പാൻ, പിന്നെ ഏതാണ് നേപ്പാൾ, ഭൂട്ടാൻ, പിന്നെ ഏതാണ് ശ്രീലങ്ക, പിന്നെ ഫാർ ഈസ്റ്റ്, സൗത്ത് ഈസ്റ്റ് എന്നൊക്കെ പറഞ്ഞ ഫിലിപ്പൈൻസ്, മലേഷ്യ, അങ്ങനെയൊക്കെയുള്ള ഇൻഡോ ചൈന, ജാവ, സുമാട്ര അങ്ങനെയൊക്കെ ഇല്ലേ. അപ്പൊ അവിടെയൊക്കെ തായ്ലാന്റ് അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ ഇപ്പോഴും ബുദ്ധമതമാണ് അവിടുത്തെ മതം.
അവിടുത്തെ മതം ഇപ്പോഴും ബുദ്ധമതമാണ്. സിംഗപ്പൂരും മലേഷ്യയിലും തായ്ലൻഡിലൊക്കെ പോയ വലിയ വലിയ ബുദ്ധ പ്രതിമകളും ബുദ്ധ ക്ഷേത്രങ്ങളും കാണാനായിട്ട് സാധിക്കും. ഇവിടെ നിന്ന് പ്രചരിച്ചതെല്ലാം അവിടെ ഇപ്പോഴും നിലനിൽക്കുന്ന, ഇപ്പൊ നിലനിൽക്കുന്നല്ല അവരുടെ മതമായിട്ട് നമുക്കറിയാമല്ലോ. ശ്രീലങ്കയിലും അല്ലെ എല്ലാം നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഇവിടെ എല്ലാം ബുദ്ധമതം ഇപ്പോഴും പ്രധാന മതമായിട്ട് നിലനിൽക്കുന്നു. അപ്പൊ ഭഗവാന്റെ ആശയങ്ങളെല്ലാം വളരെ പ്രചാരം നേടുകയുണ്ടായി എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഭാവാർത്ഥം വളരെ നീണ്ട ഒരു ഭാവാർത്ഥമാണ് ശ്രീല പ്രഭുപാദർ എഴുതിയിട്ടുള്ളത്. ഇത് നമ്മൾ നോക്കുമ്പോൾ ബുദ്ധന്റെ തത്വങ്ങളെല്ലാം നമ്മുടെ ഭഗവത്ഗീതയില് ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞിരിക്കുന്ന തത്വങ്ങളോട് ഏകദേശം സാമ്യമുള്ള തത്വങ്ങളാണ്. ഇവിടെ ഭഗവാന്റെ തന്നെ അവതാരമല്ലേ. അപ്പൊ എന്തായാലും ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളോട് സാദൃശ്യം എന്തായാലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നുണ്ട്, അതായത് ശ്രീ ബുദ്ധ ഭഗവാൻ 4 തത്വങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. മഹത്തായ 4 തത്വങ്ങൾ എന്നാണ് പറയുന്നത്. 4 നോബൽ ട്രൂത്ത് എന്നാണ് അതിനെ പറയുന്നത്. മഹത്തായ 4 തത്വങ്ങൾ, അതാണ് പ്രധാനമായിട്ടുള്ള ഭഗവാന്റെ ഉപദേശം. അതിൽ ആദ്യം തന്നെ പറയുന്ന നമുക്കെല്ലാം ചിരപരിചയമുള്ള വാക്കാണ് ഈ ലോക ജീവിതം എന്ന് പറയുന്നത് ദുഃഖമയമാണ്. അത് നമ്മൾ ഭഗവത്ഗീത കേട്ടതാണ് അല്ലെ. ഇത് എന്താണെന്നാ ഭഗവാൻ പറഞ്ഞത്? ഭൗതിക ലോകം എന്താണെന്നാണ്? എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണം. നമ്മൾ കമ്പാരിസൺ പറയുമ്പോ ഭഗവത്ഗീതയെ നമ്മൾ പഠിച്ച കാര്യങ്ങള് പറയണം. അപ്പം നമ്മുടെ ഈ ലൗകിക ജീവിതം അല്ലെങ്കിൽ ഭൗതിക ജീവിതം, ഭൂമിയിലെ ജീവിതം എന്താണ്? പ്രത്യേകിച്ച് ഭൂമിയിലെ ജീവിതം ദുഃഖം അല്ലെ നിറഞ്ഞതാണ്. ഇതൊരു ദുഃഖാലയം എന്നാണ് ഭൂമിയിലെ ജീവിതത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഉത്കൃഷ്ട ലോകങ്ങളിലല്ല, ഭൗതിക ലോകത്തിലെ ഭൂമിയിലെ ജീവിതം. അപ്പൊ ഇവിടെ ബുദ്ധനും പറയുന്നത് എന്താണ്? ജീവിതം എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ദുഃഖമയമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ ആദ്യത്തെ തത്വം തന്നെ ഭഗവത്ഗീത തത്വത്തിനോട് യോജിക്കുന്നതാണ്. രണ്ടാമത്തത് പറയുന്ന ആഗ്രഹമാണ് എല്ലാ ദുഃഖത്തിനും കാരണം എന്നാണ്. അത് നമുക്കറിയാം. നമ്മുടെ ദുഃഖത്തിനെല്ലാം കാരണം എന്ത് തന്നെയാണ്? ആഗ്രഹം. ഏതാണ്? ഇന്ദ്രിയ സുഖം അല്ലെ. ഇന്ദ്രിയ സുഖത്തിനുള്ള ആഗ്രഹമല്ലേ നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അപ്പൊ ഇന്ദ്രിയ സുഖത്തിനുള്ള ആഗ്രഹമാണ് നമ്മുടെ ദുഃഖത്തിന് കാരണം. അപ്പൊ ഇവിടെയും ബുദ്ധനും അത് തന്നെ പറയുന്നു, ഗീതയിലും അത് തന്നെ പറയുന്നു. പിന്നെ പറയുന്നു ദുഃഖം നമുക്ക് അവസാനിപ്പിക്കാനായിട്ട് സാധിക്കാം. അപ്പൊ ഭഗവത്ഗീതയിലും നമ്മൾ എന്താ പറയുന്നത്? ദുഃഖം ഏതാണ്? ഈ ലൗകിക ജീവിതം നമ്മൾ അതിനുള്ള ആഗ്രഹങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഭക്തിവിധ സേവനം വഴി ഭഗവാനെ പ്രാപിക്കാം. പിന്നെ എവിടെ പോകാനായിട്ട് നമുക്ക് സാധിക്കുന്ന? ലോക വൃന്ദാവനത്തിലോ അല്ലെങ്കിൽ വൈകുണ്ഠ ലോകങ്ങളിലോ എത്തിപ്പെടാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഈ ദുഃഖത്തിന് അവസാനിപ്പിക്കാൻ പറ്റുമെന്ന് ബുദ്ധൻ പറഞ്ഞു ഭഗവത്ഗീതയില്. അത് തന്നെയാണ് പറഞ്ഞത്. അതിനുള്ള വഴികൾ കുറച്ചൊക്കെ വ്യത്യാസം എന്ന് പറയാം, ഏകദേശം സാമ്യം വരും. അപ്പൊ ഭഗവാൻ പറയുന്ന ഏതാണ്? ഭക്തിയുത സേവനം ചെയ്യുക, സാധന ഭക്തിയും രാഗാനുഗ ഭക്തിയും അല്ലെ ഒക്കെ ചെയ്ത് എന്ത് ചെയ്യുക? ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അതിൽ നാമജപം പ്രധാനമായിട്ടുള്ള ഒരു കാര്യമായിട്ട് പറയുന്നുണ്ട്. ഭഗവാൻ തന്നെ പിന്നെ ഏതാണ്? പല പല യോഗകളെ കുറിച്ച് പറഞ്ഞു അല്ലെ. ബുദ്ധിയോഗ പറഞ്ഞു, കർമ്മയോഗ പറഞ്ഞു, പിന്നെ ഏതാണ്? പിന്നെ വരുന്ന ഏതാണ്? ഭക്തിയോഗം അല്ലെ. അപ്പൊ ധ്യാനയോഗം, ധ്യാനയോഗം അത് ധ്യാനയോഗത്തിന് വേറൊരു പേരെന്താണ്? 8 സ്റ്റെപ്സ് ഉള്ളത് ഏതാണ്? അഷ്ടാംഗയോഗം. അഷ്ടാംഗയോഗ അല്ലെ. അപ്പൊ അഷ്ടാംഗയോഗ എന്ന് വെച്ചാൽ ധ്യാനയോഗം. പിന്നെ അതല്ല, പിന്നെ ബുദ്ധിയോഗം, അതാ അല്ലെ. ബുദ്ധിയോഗമുണ്ട്. പിന്നെ ഏതുണ്ട്? കർമ്മയോഗമുണ്ട്, ഭക്തിയോഗം. ഏറ്റവും നല്ലത് എളുപ്പം ഏതാന്നാ പറഞ്ഞത്? ഭക്തിയോഗം പറയുന്നത് അല്ലേ. അപ്പൊ ഇവിടെ ബുദ്ധൻ പറയുന്ന നമ്മൾ അഷ്ടാംഗ യോഗയ്ക്ക് പകരം ബുദ്ധൻ പറഞ്ഞ വാക്ക് ഏതാണ്? അഷ്ടാംഗ മാർഗം എന്നാണ്. മാർഗം എന്ന് വെച്ചാൽ പാത അല്ലെ, വഴി എന്നാണ്. അപ്പൊ മറ്റൊരു യോഗ എന്ന് പറഞ്ഞു ഭഗവാനുമായി ബന്ധപ്പെടുത്തുന്നതിനാണ് യോഗ എന്ന് പറയുന്നത് അല്ലെ.
ഇവിടെ അഷ്ടാംഗ മാർഗം എന്ന് വേറൊരു ടേം. കാര്യം 8 കാര്യങ്ങൾ തന്നെയാണ്. അവിടെ 8 സ്റ്റെപ്സിൽ അവസാനം നമ്മൾ എവിടെത്തുന്ന ഭക്തി യോഗയിലെത്തി ഭഗവാനെ പ്രാപിക്കുന്നു. ഇവിടെ അഷ്ടാംഗ യോഗയിൽ അഷ്ടാംഗ മാർഗത്തിൽ പറയുന്ന എന്താണ്? നിങ്ങൾ 8 മാർഗത്തിലൂടെ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? നിങ്ങൾക്ക് മോചനം കിട്ടാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ദുഃഖത്തിൽ നിന്ന് നിങ്ങൾക്ക് മോചനം കിട്ടും, ദുഃഖത്തിൽ നിന്നുള്ള മോചനം കിട്ടും എന്നാണ്. അപ്പൊ അതിന് 8 മാധ്യമങ്ങൾ പറയുന്നു. അതിന് നമ്മൾ പറയുന്ന ബുദ്ധൻ പറഞ്ഞത് മധ്യമ മാർഗം എന്നാണ് പറഞ്ഞത്, മിഡിൽ പാത്ത് എന്നാ പറഞ്ഞത്. എന്താ വെച്ചാലാണ് എന്താണ്? കഠിനമായ തപസ്സും വേണ്ട, അങ്ങേയറ്റത്തെ ഇതാണ് ഇന്ദ്രിയ സുഖവും വേണ്ട. അപ്പൊ നമ്മൾ ഇന്ദ്രിയ സുഖം അത്യാവശ്യത്തിനാകാം, തപസ് അത്യാവശ്യത്തിനാകാം. പിന്നെ എന്ത് വേണ്ട? ഭഗവാൻ പറഞ്ഞു അല്ലെ, എന്താണ്? അഷ്ടാംഗ യോഗ വഴി ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു അല്ലെ, ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ അതികഠിനമായിട്ടുള്ള തപസ് വേണ്ട, നമ്മൾ ചിലപ്പോ വഴിയിൽ നിന്ന് പോകും എന്ന് പറഞ്ഞു, കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതായിട്ട് വരും. അല്ലെങ്കിലും ഭക്തി യോഗയിൽ എത്തിയാലേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഇവിടെ അത് കാരണം ബുദ്ധൻ എന്ത് പറയുന്നു? ഒരു മധ്യമ പദം എന്ന് വെച്ചാൽ മിഡിൽ പാത്ത്, 2 എക്സ്ട്രീം ഒഴിവാക്കുക. അങ്ങേയറ്റത്തെ തപസ്സും വേണ്ട, അങ്ങേയറ്റത്തെ ഇന്ദ്രിയ സുഖവും വേണ്ട. എന്നാൽ സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റിയ ഇന്ദ്രിയ സുഖം വേണം എന്നുള്ളതാണ്. അങ്ങേയറ്റം കഠിന തപസ്സും ശരീരത്തെ പീഡിപ്പിച്ചുകൊണ്ടുള്ള തപസ്സുകളൊന്നും അനുഷ്ഠിക്കണ്ട എന്നാണ് പറയുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ പറയുന്നു ഏതാണ്? ഭഗവത്ഗീതയെ പറയുന്നു ആത്മാവിനെ അറിയുക, പരമാത്മാവിനെ അറിയുക, ഭഗവാനെ അറിയുക, ഭക്തിയുത സേവനം ചെയ്യുക അല്ലെ. അങ്ങനെ ഭഗവാനെ പ്രാപിക്കുക എന്നാണ് ഭഗവത്ഗീതയെ പറഞ്ഞത് അല്ലെ. അതേസമയം ഇവിടെ ബുദ്ധൻ പറയുന്നു ശരിയായ വീക്ഷണം, ദുഃഖത്തിന്റെ കാരണം കണ്ടുപിടിച്ച് പരിഹാരം എന്താണെന്ന് മനസ്സിലാക്കുക. ശരി, എല്ലാത്തിന്റെ മുന്നേ ശരി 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 എന്ന് വരും. അപ്പൊ ശരിയായ വീക്ഷണം, ശരിയായ ചിന്ത. ശരിയായ ചിന്ത എന്ന് വെച്ചാൽ എന്താണ്? നമുക്കും ദോഷം വരരുത്, മറ്റുള്ളവർക്കും ദോഷം വരരുത്, ആർക്കും ദോഷം വരുന്ന തരത്തിൽ നമ്മൾ ചിന്തിക്കരുത് എന്നാണ് പറയുന്നത്. പിന്നെ നല്ല സംസാരം. അപ്പൊ ഭഗവാനും പറയുന്നുണ്ട്, നമ്മൾ ഉപദേശാമൃതത്തിലും ഒക്കെ പഠിച്ചതാണ്, നമ്മൾ എന്താണ് സംസാരിക്കുന്നത്? മറ്റുള്ളവർക്ക് ഹിതകരമായിട്ടുള്ള കാര്യങ്ങളെ സംസാരിക്കാവൂ എന്ന് നമ്മൾ 26 ഗുണങ്ങൾ പഠിച്ചിട്ടുണ്ട് ഭഗവത്ഗീതയിൽ അല്ലേ. അപ്പൊ മറന്നു പോകരുത് അതൊന്നും. അപ്പൊ ശരിയായിട്ടുള്ള സംസാരമായിരിക്കണം, കർമ്മങ്ങൾ ശരിയായിരിക്കണം. അതും നമ്മളെ ഗുണങ്ങളിൽ 26 ഗുണങ്ങളിൽ വരുന്നതാണ്. ശരിയായ പ്രവർത്തനം എന്ന് വെച്ചാൽ സത്യസന്ധമായിട്ടുള്ള പ്രവർത്തനം ആയിരിക്കണം. ദയോടുകൂടിയുള്ള കർമ്മങ്ങളായിരിക്കണം, മറ്റുള്ളവർക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളായിരിക്കണം. ശാന്തമായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ, ശാന്തമായ സ്വഭാവവും പ്രവർത്തനവും ഒക്കെ ആയിരിക്കണം. നമ്മുടെ ജീവിത രീതി നന്നായിരിക്കണം, ലൈവ്ലിഹുഡ്, നല്ല ജീവിത രീതി. മറ്റുള്ളവരെ എന്താണ് കൊള്ളയടിച്ചും പിടിച്ചു പറിച്ചും ഒന്നും അല്ല നമ്മൾ ജീവിക്കേണ്ടത്. സത്യസന്ധമായ ജോലി ചെയ്ത് ജീവിക്കുക, ഭഗവാനെയും ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെയും ഇതയെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്. പിന്നെ എന്താണ്? ശരിയായിട്ടുള്ള പ്രയത്നം എന്നാണ്. അതായത് തിന്മയുടെ പാത ഉപേക്ഷിക്കുക, നന്മയുടെ പാത സ്വീകരിക്കുക. പിന്നെ ശരിയായിട്ടുള്ള അവബോധം, അതും ഭഗവാൻ പറയുന്നുണ്ട്. ശരീരത്തെക്കുറിച്ച്, ശരീരം എന്താണ്, പ്രകൃതി എന്താണ്, പരമാത്മാവ് എന്താണ്, ഭഗവാൻ എന്താണ് എന്നൊക്കെ അറിയണം എന്നുള്ളതാണ് അവബോധം അല്ലെ. അപ്പൊ നമ്മുടെ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. എന്താണ് ഇമോഷൻസിനെ, വികാരത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കണം. വികാരം കൂടിയല്ല നമ്മൾ പ്രവർത്തിക്കേണ്ടത്, യുക്തിപരമായിട്ട് നമ്മൾ പ്രവർത്തിക്കണം, വിവേകത്തോടെ പ്രവർത്തിക്കണമെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏതാണ് ധ്യാനയോഗത്തിലും ഒക്കെ വരുന്ന മെഡിറ്റേഷൻ. അപ്പൊ മെഡിറ്റേഷൻ അങ്ങേയറ്റം ഇതൊക്കെ എന്താണ് പരസ്പരം ബന്ധപ്പെട്ട് വരുന്ന 8 കണ്ണികളായിട്ടാണ് പറയുന്നത്. ഓരോ കണ്ണിയും അടുത്ത സ്റ്റേജിലോട്ട് കടക്കും. അപ്പൊ അവസാനത്തെ കണ്ണിയാണ് ഏതാ? മെഡിറ്റേഷൻ, ധ്യാനം. നമുക്ക് മെഡിറ്റേറ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ, യോഗ ചെയ്യുന്നവർ കുറച്ചു നേരം ഇരിക്കും, പക്ഷെ മനസ്സ് ഓടിക്കൊണ്ടിരിക്കും അല്ലെ. അപ്പൊ മനസ്സിനെ പിടിച്ചു നിർത്താനായിട്ട് നമുക്ക് സാധിക്കണം. അതാണ് ഏതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ധ്യാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ശരിയായിട്ടുള്ള ധ്യാനം, ഈ 8 മാർഗങ്ങളൊക്കെ ചെയ്താല് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ദുഃഖത്തിൽ നിന്ന് മോചനം കിട്ടും എന്നാണ് ബുദ്ധഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പറഞ്ഞതെല്ലാം ശരിയല്ലേ? നമ്മുടെ ചിന്ത മോശമാകുമ്പോഴല്ലേ നമുക്ക് ഏത് വരുന്ന ദേഷ്യവും ഒക്കെ വരുന്നത് അല്ലെ, കോപവും ഒക്കെ വരുന്നത് ഏതാണ്? നമ്മുടെ ചിന്ത, ദുഷിച്ച ചിന്ത വരുമ്പോഴാണ് അല്ലെ.
അതിയായിട്ടുള്ള ആഗ്രഹങ്ങൾ വരുമ്പോഴൊക്കെയാണ്. അപ്പൊ അതൊക്കെ ഒഴിവാക്കാനാണ് പറയുന്നത്. അപ്പൊ എല്ലാം ഏതാണ് സദാചാരപരമായിട്ടുള്ളതും അതേപോലെ തന്നെ എത്തിക്സ് എന്ന് പറയും നമ്മൾ അല്ലെ, അതിനെ അടിസ്ഥാനമാക്കിയുള്ളതുമാണ്. എന്ന് വെച്ചാൽ എല്ലാവർക്കും സ്വീകാര്യമായ, സമൂഹത്തിന് അവരവർക്കും ഒക്കെ സ്വീകാര്യമായ കാര്യങ്ങളായിരുന്നു ബുദ്ധ ഭഗവാൻ പറഞ്ഞത് എന്നാണ്. ഏറ്റവും അധികം ഊന്നൽ കൊടുത്തത് ഏതിനായിരുന്നു? അഹിംസ. ഭഗവാനും പറയുന്നു അഹിംസ പാടില്ല, അഹിംസ പാലിക്കണം അല്ലെ, അഹിംസ പാലിക്കണം, ഹിംസ പാടില്ല എന്നല്ലേ. അപ്പൊ നമ്മൾ 4 യമനിയമങ്ങൾ പഠിച്ചു. ഏതൊക്കെയാണ് 4 യമനിയമങ്ങൾ? ഹരേ കൃഷ്ണ. മത്സ്യമാംസങ്ങൾ കഴിക്കാതെ മത്സ്യമാംസങ്ങൾ കഴിക്കാതെ. എന്താണ് അപ്പൊ ഉദ്ദേശിക്കുന്നത്? അവിഹിതമായ അല്ലെ, അഹിംസ. അത് പറയുന്നത്. മത്സ്യമാംസങ്ങളും ഉപേക്ഷിക്കാന്ന് പറയുമ്പോ എന്താണ് അവിടെ? അഹിംസ അല്ലെ. പിന്നെ ഏതാ വരുന്നത്? ചൂതാട്ടം, തെറ്റായ മാർഗങ്ങളിൽ പണം സമ്പാദിക്കുക അല്ലെ. തെറ്റായ മാർഗങ്ങളിൽ അതിവിടെ പറയുന്നു. ശരിയായിട്ടുള്ള ഏതാ ജീവിത രീതി എന്ന് പറയുന്നുണ്ട് അല്ലെ, ലൈവ്ലിഹുഡ്. അപ്പൊ ഇവിടെ എന്താണ്? ചൂതുകളി തുടങ്ങിയ തരത്തില്, തെറ്റായ തരത്തിൽ നമ്മൾ പണം സമ്പാദിക്കരുത്. അപ്പൊ നമ്മുടെ ജീവിത രീതി നന്നായിരിക്കണമെന്ന് ഭഗവാൻ ബുദ്ധനും പറയുന്നുണ്ട്. പിന്നെ ഏതാണ് യമനിയമം? ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. അപ്പൊ ഇവിടെ ഏറ്റവും അടിവരയിട്ട് ബുദ്ധ ഭഗവാനും പറയുന്നുണ്ട് ലഹരി സാധനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഇവിടെ ഭഗവാൻ ബുദ്ധനും പറയുന്നുണ്ട്. പിന്നെ ഒന്ന് ഏതാണ് യമനിയമങ്ങളിൽ? അവിഹിതമായ ലൈംഗിക വേഴ്ച ഒഴിവാക്കണം. അപ്പൊ പരസ്ത്രീ ബന്ധവും പരപുരുഷ ബന്ധവും അല്ലെ, അത് ഒഴിവാക്കുക. ഇവിടെയും അത് പറയുന്നുണ്ട്. അപ്പൊ ബുദ്ധ ഭഗവാൻ ഭഗവത്ഗീതയെ പറഞ്ഞ പല കാര്യങ്ങളും ഇവിടെ പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് ഏതാ? കള്ളം പറയാതിരിക്കുക, പിന്നെ ഏതാ? മോഷ്ടിക്കാതിരിക്കുക. അതൊക്കെ ജീവിത രീതിയിലൊക്കെ വരുന്നതാണ് അല്ലെ, ശരിയായ ജീവിത രീതി. അതാണ് നമ്മൾ 26 ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ അതിലൊക്കെ ഈ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 26 ഗുണങ്ങളിലും നമ്മൾ സത്യം പറയുന്ന കാര്യം അവിടെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. മറ്റുള്ളവർക്ക് ഹിതകരമായിട്ടുള്ള സത്യം മാത്രമേ പറയാവൂ. അവർക്ക് വിഷമം ഉണ്ടാക്കുന്ന സത്യം പറയരുത്, നേരിട്ട് പറയരുത്. എന്നാൽ നമ്മൾ സത്യം വെളിപ്പെടുത്തുകയും വേണം എന്നവിടെ പ്രത്യേകിച്ച് നമ്മൾ ഭഗവത്ഗീതയില് പഠിക്കുന്നുണ്ട്. അപ്പം ചുരുക്കി പറഞ്ഞ എന്താണ്? ഭഗവത്ഗീതയില് ഭഗവാൻ പറഞ്ഞ യമനിയമങ്ങൾ തന്നെയാണ് ഇവിടെ ശ്രീ ബുദ്ധനും പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഏതാണ്? യോഗ പ്രാക്ടീസ് ചെയ്യുന്നതിനെ കുറിച്ചും പറഞ്ഞു. അപ്പൊ എന്താണ്? നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഈ നമ്മുടെ ഇന്ദ്രിയ സുഖങ്ങൾ ഉപേക്ഷിക്കണം, അനാവശ്യമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കണം. പിന്നെ ബുദ്ധൻ കർമ്മത്തെ കുറിച്ച് പറയുന്നുണ്ട്, യോഗയെ കുറിച്ച് പറഞ്ഞു, അടുത്ത കർമ്മത്തെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മളെ കർമ്മം പറഞ്ഞു. എന്ത് കർമ്മമാണ്? അകർമ്മമായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. 3 കർമ്മങ്ങളുടെ പേരെന്തൊക്കെയാണ്? അകർമ്മം, കർമ്മം, അകർമ്മം, വികർമ്മം അല്ലെ. വികർമ്മം എന്ന് പറയുമ്പോൾ സമൂഹത്തിനും പിന്നെ വേദഗ്രന്ഥങ്ങൾക്കും എതിരായിട്ട് വരും അല്ലെ, വികർമ്മം. കർമ്മം എന്ന് പറയുമ്പോ ഫലോദിഷ്ട കർമ്മമായിട്ട് വരും അല്ലെ. അകർമ്മം എന്ന് പറയുമ്പോ ഏതാണ്? എല്ലാം ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന ഫല ഇച്ഛ കൂടാതെയുള്ള കർമ്മങ്ങളെ നമ്മളേത് പേര് വിളിക്കുന്ന? അകർമ്മം എന്ന് വിളിക്കുന്നത് അല്ലെ. അപ്പൊ ഇവിടെ ചെയ്യേണ്ടതും ഏതാണ്? കർമ്മം എപ്പോഴും ഏതാണ്? ഈ ജീവിതത്തെയും വരും ജീവിതങ്ങളെയും ബാധിക്കും എന്നുള്ളത് കൊണ്ട് അതിനനുസരിച്ചായിരിക്കണം നമ്മൾ കർമ്മം ചെയ്യേണ്ടതെന്നാണ് ബുദ്ധ ഭഗവാൻ പറയുന്നത്. അപ്പൊ ഈ ജീവിതത്തെയും വരും ജീവിതത്തെയും എന്നിവിടെ പറയുന്നു, ജീവിതങ്ങളെയും എന്നിവിടെ പ്രത്യേകിച്ചെടുത്ത് പറയുന്നുണ്ട്. ഭഗവത്ഗീതയെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത ജന്മം നമ്മുടെ ശരീരം ഏതിനനുസരിച്ചായിരിക്കും? ഈ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന ഇതിനനുസരിച്ചായിരിക്കും അടുത്ത ജന്മം. അപ്പൊ ഭഗവത്ഗീതയെ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ബുദ്ധ ഭഗവാൻ വേറൊരു തരത്തിൽ പറഞ്ഞു. ഫലങ്ങൾ ഈ ജീവിതത്തെയും വരും ജീവിതങ്ങളെയും ബാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മറ്റുള്ളവർക്ക് ദ്രോഹമുണ്ടാകാതിരിക്കുന്ന തരത്തില് ഭഗവാനെ തൃപ്തിപ്പെടുത്തണം എന്നുള്ള വാക്ക് ഇവിടെ പറയുന്നില്ല. കാര്യം എന്താണ്? ഭഗവാൻ ബുദ്ധനെ ഒരു നാസ്തികനായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതിന്റെ കാര്യം നമ്മൾ പറയും. പ്രത്യേകിച്ച് എന്താണ്? ഭഗവാൻ വേദങ്ങളെ തള്ളിക്കളഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് നാസ്തികൻ എന്ന് വിളിക്കുന്നത്.
അതുകൊണ്ടാണ് ഭഗവാൻ, ദൈവം എന്നീ വാക്കുകളൊന്നും ആരും ഉപയോഗിച്ചിട്ടില്ല, ശ്രീബുദ്ധൻ ഉപയോഗിച്ചിട്ടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ എന്താണ്, ഒന്നും സ്ഥായിയല്ല എന്നിവിടെ പറയുന്നുണ്ട്. ഒന്നും സ്ഥായിയല്ല, അത് നമുക്കറിയാം. ഏതാണ്, ജീവൻ മാത്രമേ, ആത്മാവ് മാത്രമേ സ്ഥായി ആയിട്ടുള്ളൂ, അല്ലെ? ബാക്കി ഭൗതികതയില് എല്ലാം എന്താണ്, താൽക്കാലികമാണെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, അല്ലെ? അപ്പൊ ഭഗവാൻ ബുദ്ധനും പറയുന്നു ഒന്നും സ്ഥായിയല്ല എന്നാണ്. അപ്പൊ ജീവജാലങ്ങൾക്ക് സ്ഥായിയല്ല എന്ന് പറയുമ്പോൾ എല്ലാം നിരന്തരം മാറിക്കൊണ്ടിരിക്കാം. അതിന് ബുദ്ധന്റെ പറയുന്ന ഉദാഹരണം, ഇപ്പൊ നമ്മൾ ചിന്തിക്കുന്ന ആയിരിക്കത്തില്ല ഒരു സെക്കൻഡ് കഴിയുമ്പോൾ ചിന്തിക്കുന്നത്, അല്ലെ? അപ്പൊ നമ്മുടെ ചിന്ത നിമിഷം പ്രതി മാറിക്കൊണ്ടിരിക്കാം. നമ്മളും അതുപോലെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ആളുകൾ എന്ത് ചെയ്യുന്നു, വികാസം പ്രാപിക്കുന്നു. പ്രായമായവരെന്ത് ചെയ്യുന്നു, ക്ഷയിക്കുന്നു, അല്ലെ? അവിടെ മാറ്റം വരുന്നുണ്ട്. പ്രായമായവർക്ക് ക്ഷയം വരുന്നു, ചെറുപ്പക്കാർക്ക് വികാസം വരുന്നു, അല്ലെ? എന്താണെങ്കിലും അതെന്താണ്, മാറ്റമാണ്. പിന്നെ ചിന്ത എല്ലാവർക്കും ഒരുപോലെ വരും, അല്ലെ? എപ്പോഴും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. അത് ഒരു നിമിഷം ഏതാണ് ചിന്തിക്കുന്നതല്ല, അടുത്ത നിമിഷം ചിന്തിക്കുന്നത്. ഇപ്പൊ ഓരോരുത്തരും ഓരോ ചിന്തയിലായിരിക്കും. അതെന്താണ്, അടുത്ത നിമിഷം അത് മാറുന്നു. ഭഗവാനും ഗീതയിൽ എന്താ പറഞ്ഞ, നമ്മുടെ ശരീരത്തിന് 6 തരത്തിലുള്ള ചേഞ്ചസ് ഉണ്ടെന്ന് നമ്മൾ പഠിച്ചില്ലേ, അല്ലെ? ജനിക്കുന്നു, വളരുന്നു, കൗമാരത്തിലെത്തുന്നു, പിന്നെ യുവാവാകുന്നു, വിവാഹം കഴിക്കുന്നു, കുട്ടികളെ ജനിപ്പിക്കുന്നു, അത് കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു, ക്ഷയിക്കുന്നു, മരിക്കുന്നു, അല്ലെ? അപ്പം യുവാവായിരിക്കുമ്പോഴാണ് വിവാഹം കഴിക്കുന്നതും കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതും, അല്ലെ? അതൊന്നായിട്ട്. പിന്നെ അത് കഴിയുമ്പോൾ ക്ഷയിക്കുന്നു, മരിക്കുന്നു എന്നാണ്. അപ്പൊ 6 തരം ചേഞ്ചസ് നമ്മുടെ ശരീരത്തിനുണ്ടെന്ന് ഭഗവാൻ കൃഷ്ണനും പറഞ്ഞതാണ്, അല്ലെ? അപ്പോ അത് തന്നെയാണ് നമ്മുടെ ശരീരത്തിന് വേറൊരു തരത്തിൽ പറയുന്ന, ഒന്നും സ്ഥായിയല്ല, എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു, എല്ലാ വസ്തുക്കളും ജീവജാലങ്ങളും മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് ശ്രീബുദ്ധനും പറയുന്നുണ്ട്. അപ്പൊ ഏകദേശം ഒരു വ്യത്യാസം പറയുന്നു. ഇവിടെ എന്താണ്, ആത്മാവിനെ കുറിച്ച് എടുത്തു പറയുന്നില്ല. ആത്മാവ് സ്ഥായി ആണെന്നുള്ളത് ശ്രീബുദ്ധൻ എടുത്തു പറയുന്നില്ല. അതേ സമയം നമ്മൾ ഭഗവത്ഗീതയിൽ ആത്മാവ് സ്ഥിരതയുള്ളതാണ്, അല്ലെ? എറ്റേണലാണ്, അനശ്വരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. അതിന് മാറ്റമില്ല, ആർക്കും ഒന്നും നശിപ്പിക്കാനായിട്ട് സാധിക്കത്തില്ല, അല്ലെ? ജായതേ മ്രിയതേ എന്ന് പറഞ്ഞിട്ട് ആ ശ്ലോകം അതാണ് പറയുന്നത്, അല്ലെ? അത് നശിക്കപ്പെടുന്നില്ല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ബുദ്ധന്റെ നാസ്തികൻ എന്ന് വിളിക്കാൻ കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണ് നാസ്തികൻ എന്ന് വെച്ചാൽ, ഭഗവാനിൽ വിശ്വാസമില്ലാത്ത, ദൈവവിശ്വാസം ഇല്ലാത്ത ആളാണ്. അപ്പൊ ഇവിടെ പ്രത്യേക ഒരു സാഹചര്യത്തിലാണ് ഭഗവാൻ ശ്രീബുദ്ധനായിട്ട് അവതാരം എടുത്തത്. വേദമതം അങ്ങേയറ്റ അധപ്പതിച്ചു പോയ ഒരു കാലഘട്ടത്തിലാണ്. വേദത്തിന്റെ ഉത്ഭവം ആരിൽ നിന്നാണ്, ഭഗവാനിൽ നിന്നാണ്, അല്ലെ? വേദം സൃഷ്ടിച്ചതും ഭഗവാനാണ്, വേദം അറിയുന്നതും ഭഗവാനാണെന്ന് നമ്മൾ 15 പഠിക്കുന്നുണ്ട്, അല്ലെ? സർവസ്യ ചാഹം ഹൃദയനിവിഷ്ടോ, അല്ലെ? അപ്പൊ അതിലങ്ങനെയാണ് പഠിക്കുന്നത്. എല്ലാം സൃഷ്ടിച്ചത്, വേദങ്ങൾ സൃഷ്ടിച്ചതെല്ലാം ഭഗവാനെ അറിയുന്നതിന് വേണ്ടിയിട്ട്, ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് വേദങ്ങൾ സൃഷ്ടിച്ചതെങ്കിലും ക്രമേണ എന്ത് ചെയ്തു, വേദത്തിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ അതിന്റെ ഉന്നത അവസ്ഥ നഷ്ടപ്പെട്ടു പോയി, അത് അധപ്പതിച്ചു പോയി. അപ്പൊ ആ കാലഘട്ടത്തിലാണ് ഭഗവാൻ അവതാരം എടുക്കുന്നത്. വേദം അധപ്പതിച്ച് അങ്ങേയറ്റമാകുന്ന അതാണ് ആ ഒരു അവസ്ഥയിൽ. കാരണം എന്താണ്, ആ കാലഘട്ടത്തിലെ ബ്രാഹ്മണർ അവരുടെ ഉദ്ദേശിച്ചിട്ടുള്ള കർത്തവ്യങ്ങൾ നിറവേറ്റിയില്ല. ബ്രാഹ്മണർക്ക് സംസ്കൃതം അറിയാവൂ, അല്ലെ? അവരെന്ത് ചെയ്തു, അവർക്കറിയാവുന്ന സംസ്കൃതം വെച്ചിട്ട് അവരെന്ത് ചെയ്തു, ആ വേദങ്ങളെ എല്ലാം ദുർവ്യാഖ്യാനം ചെയ്തു. മറ്റുള്ളവരിൽ നിന്ന് പണം സമ്പാദിക്കുന്നതിന് വേണ്ടി, അതായത് അവർ അഴിമതിക്കാരായിട്ട് മാറി. അവരുടെ കർത്തവ്യം ശരിയായിട്ടുള്ള രീതിക്ക് അവർക്ക് നിറവേറ്റാനായിട്ട് പറ്റാത്ത ഒരു അധപ്പതന കാലഘട്ടം എന്നുവെച്ചാൽ അവര് ലൗകികതയില് മുഴുകാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ വന്നപ്പോ അവരെന്ത് ചെയ്തു, ധാരാളമായിട്ട് യാഗങ്ങൾ നടത്തുകയും മൃഗങ്ങളെ കശാപ്പ് ചെയ്യുകയും ചെയ്തു. യജ്ഞങ്ങളുടെ പേരിൽ ധാരാളം ആയിരക്കണക്കിനും ലക്ഷക്കണക്കിനും ഒക്കെ മൃഗങ്ങളെ കശാപ്പ് ചെയ്തു. അപ്പൊ മൃഗം ഏതാണ്, അതൊരു മൃഗബലിയായിട്ട് മാറി, അല്ലെ? അപ്പൊ ആവശ്യത്തിനും അനാവശ്യത്തിനും വേദത്തിന്റെ പേര് പറഞ്ഞ് യജ്ഞങ്ങൾ നടത്തുക ബ്രാഹ്മണരുടെ ഒരു തൊഴിലായിട്ട് മാറി. അവരുടെ കർത്തവ്യം എന്നത് മറിച്ച് എന്താണിത്, തൊഴിലായിട്ട് മാറി. തൊഴിലെന്ന് പറയുമ്പോൾ ലാഭം നോക്കുന്ന ഒരു സംവിധാനമായിട്ട് മാറി. അങ്ങനെ വന്നപ്പോൾ സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാതായി. ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ പണം വേണം, യജ്ഞം നടത്തണം. അതിനാർക്ക് സാധിക്കത്തില്ല, സാധാരണക്കാർക്ക് സാധിക്കത്തില്ല, സമ്പന്നർക്ക് മാത്രമേ സാധിക്കൂ.
അതേപോലെ തന്നെ മൃഗങ്ങളെ അനാവശ്യമായിട്ട് കൊല ചെയ്ത് അതിന്റെ മാംസം ഭക്ഷിക്കുന്നു. അപ്പൊ ഇവരെല്ലാം ആരായിട്ട് മാറി? മാംസഭോജികളായിട്ട് മാറി. മാംസം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് യജ്ഞങ്ങൾ നടത്തുന്ന ഒരു പതിവായിട്ട് മാറി. അതിന്റെ പേരിൽ എന്ത് ചെയ്യുന്നു? ആ മാംസം ഭക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ മൃഗങ്ങളെ കൊല്ലുന്നത് ആ കാലഘട്ടത്തിൽ അതൊരു മെക്കനൈസ്ഡ് ലോക ഏജ് അല്ല അല്ലെ. അപ്പൊ കൃഷിക്കൊക്കെ ധാരാളം മൃഗങ്ങളെ എന്ന കന്നുകാലികളെ ഒക്കെ ആവശ്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് യജ്ഞങ്ങളുടെ പേരില് 10,000-കണക്കിനും ലക്ഷക്കണക്കിനും ഒക്കെ മൃഗങ്ങളെ കൊന്നൊടുക്കിയിരുന്നത്. അപ്പൊ സാമ്പത്തികമായിട്ടും സാമൂഹ്യമായിട്ടും ഒക്കെ ഒരു നശിച്ച കാലമായിട്ട് മാറി. ഇത് ഒരു ബ്രാഹ്മണർ അവരുടെ കടമ നിർവഹിക്കാതെ അതിനെ വേദങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്ത് അതിന് പറയുന്ന വേദിസം എന്നാണ് പറയുന്ന കാലഘട്ടത്തില്. എന്നുവെച്ചാൽ അതപ്പതിച്ച വേദത്തിന്റെ ഘട്ടം എന്നാണ് പറയുന്നത്. ആ ഘട്ടത്തിലെ ഈ മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്നത് ഒഴിവാക്കാനും പിന്നെ ശരിയായിട്ടുള്ള വേദ സംസ്കാരം ഉയർത്തിക്കൊണ്ടുവരുന്നതിനും വീണ്ടും പുനഃസ്ഥാപിക്കാനും ആണ് ബുദ്ധ ഭഗവാനായിട്ട് ജനിച്ചത്. അങ്ങനെ വന്നപ്പോ ബുദ്ധ ഭഗവാന് വർണ്ണവ്യവസ്ഥയെ തള്ളിക്കളയേണ്ടി വന്നു. വേദങ്ങളെ തള്ളിപ്പറയേണ്ടി വന്നു. വർണ്ണവ്യവസ്ഥയെ തള്ളിക്കളയേണ്ടി വന്നു. കാരണം എന്താ? വർണ്ണവ്യവസ്ഥ നിലനിൽക്കുമ്പോഴാണ് ബ്രാഹ്മണർ എന്ത് ചെയ്യുന്നത്? യജ്ഞങ്ങളുടെ പേര് പറഞ്ഞ് മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ആർഭാടങ്ങളും നിർത്തേണ്ടി വന്നു. റിച്വൽസ് നമ്മൾ പറയത്തില്ല, ആഘോഷങ്ങള്, അതിന്റെ പേരിലും ഇതേപോലെ ബ്രാഹ്മണർ സാധാരണക്കാരിൽ നിന്ന് ഒരുപാട് പണം കൊള്ളയടിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നിർത്തലാക്കാൻ വേണ്ടി ഭഗവാൻ ആരായിട്ട് മാറി? വേദത്തിനെതിരായിട്ടുള്ള ഒരാളായിട്ട് കാണപ്പെട്ടു എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം എന്താണ്? ഭഗവാൻ ഒരിക്കലും വേദത്തിനെതിരല്ല. കാരണം എന്താണ്? ഭഗവാന്റെ സൃഷ്ടിയാണ് വേദം അല്ലെ. അപ്പൊ മറ്റുള്ളവരുടെ മുന്നില് മറ്റുള്ളവരെ കാണിക്കുന്നു ഞാൻ വേദത്തിനെതിരാണ് എന്ന് കാണിക്കുന്നു, പ്രകടിപ്പിക്കുന്നു. പക്ഷെ വാസ്തവത്തിൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. വേദങ്ങളുടെ സൃഷ്ടികർത്താവാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്. കാരണം അതിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞ ഈ യജ്ഞങ്ങൾ നിർത്തത്തില്ല, ആഘോഷങ്ങൾ നിർത്തത്തില്ല, മറ്റു താഴ്ന്ന ജാതിക്കാരെയും സ്ത്രീകളെ അവർക്കുള്ള സ്വാതന്ത്ര്യമൊന്നും അവർക്ക് കിട്ടത്തില്ല. അങ്ങനെയുള്ള ഒരു അധപ്പതന വ്യവസ്ഥയിൽ നിന്ന് സമൂഹത്തിനെയും ഉയർത്തുന്നതിനും എല്ലാവർക്കും ശരിയായിട്ടുള്ള സംസ്കാരവും ഒക്കെ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ശ്രമിച്ചത്. അപ്പൊ അദ്ദേഹത്തിനെ നാസ്തികൻ എന്ന് വിളിക്കാൻ ഇടയായി. അത് കാരണം ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ആള് എന്ന തരത്തിൽ അദ്ദേഹത്തെ നാസ്തികൻ എന്ന് വിളിക്കാനായിട്ട് ഇടയായി. പിന്നെ വരുന്ന ബുദ്ധന്റെ ഒരു പ്രത്യേകത, സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയെ ഉപയോഗിച്ചത്. പാലി, പ്രാകൃത തുടങ്ങിയ ഭാഷകൾ. വേദങ്ങൾ സംസ്കൃത ഭാഷയാണ് അല്ലെ. അതൊന്നും സാധാരണക്കാർക്ക് മനസ്സിലാകാത്തത് കൊണ്ട് എന്ത് ചെയ്തു? വേദങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്തു. ഇപ്പൊ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിലാണ് ഭഗവാൻ ബുദ്ധൻ സംസാരിച്ചത്. അതുകൊണ്ട് അതെല്ലാവർക്കും മനസ്സിലായി. അദ്ദേഹത്തെ ഫോളോ ചെയ്യാനായിട്ട് എല്ലാവരും തയ്യാറായി. അപ്പൊ പിന്നെ അതേപോലെ തന്നെ ശൂദ്രാസം, സ്ത്രീകളെയും ഒക്കെ അവർ തള്ളിക്കളഞ്ഞ ഒരു ഘട്ടമാണ് അല്ലെ. അപ്പൊ ഇവിടെ ബുദ്ധൻ എന്ത് ചെയ്തു? സ്ത്രീകൾക്കും അതേപോലെ തന്നെ ശൂദ്രർക്കും എല്ലാം സമൂഹത്തിൽ ഒരേ സ്ഥാനം കൊടുത്തു. അവർക്കും ഭഗവാനെ എല്ലാം അല്ലെങ്കിൽ അവർക്കും എല്ലാ കാര്യങ്ങളും മതപരമായ കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാം എന്നായിട്ട്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंतकोटि वैष्णव भक्त वृंद की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ग्रंथराज श्रीमद् भागवतम की जय. गौरनिधाय प्रेमानंदे. हरि हरि बोल. हरे कृष्ण हरे कृष्ण हरे राम हरे राम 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 हरे हरे कृष्ण हरे कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण माताजी प्रणाम. हरे कृष्ण माताजी प्रणाम माताजी. ഹരേ കൃഷ്ണ. ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. മാതാജി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. മാതാജി, നമ്മുടെ ചൈതന്യ മഹാപ്രഭുവിനെ
രഹസ്യ അവതാരം എന്ന് പറയാൻ കാരണം എന്താ മാതാജി? എന്താ വരാ? രഹസ്യ അവതാരം എന്ന് പറയാൻ കാരണം? അത് കൂടുതൽ ഞാൻ ഒന്ന് നോക്കിയിട്ട് പറയാം. പിന്നെ അത് രാധാറാണിയുടെ ഭാവത്തിലാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചത്. ജനിച്ചെന്ന് നമ്മൾ പറയത്തില്ല, ഭഗവാന്റെ അവതാരമായിട്ടാണ് അല്ലെ. അപ്പൊ രാധാറാണിയുടെ ഭാവത്തില് അതേപോലെ തന്നെ എന്താണ് പിന്നെ ഏതാ പ്രേമഭക്തി എന്ന് മനസ്സിലാക്കാനായിട്ടാണ് ജനിച്ചത്. അപ്പൊ ഇത് എന്താ ചോദിച്ച രഹസ്യ അവതാരം. രഹസ്യം അത് ഞാൻ ഒന്ന് നോക്കിയിട്ട് പറയാം മാതാജി. ചൈതന്യ ചരിതാമൃതത്തിൽ നോക്കിയിട്ട് പറയാം. ഹരേ കൃഷ്ണ. ശരി മാതാജി, താങ്ക് യു മാതാജി. നാളെ പറഞ്ഞുതരാം. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. നാളെ